ഹലോ ഗായ്സ്, എല്ലാവർക്കും DNA വ്ളോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ താമസിച്ച ഹൗസ് ബോട്ടിൻ്റെ ഒരു കുഞ്ഞ് ഹോം ടൂറല്ലല്ലോ, ഹൗസ് ബോട്ട് ടൂർ കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറിയൊരു ഹൗസ് ബോട്ടാണ്. 2 ബെഡ്റൂം വരുന്ന ഹൗസ് ബോട്ടാണ്. അപ്പോൾ 2 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. AC ആണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ പകലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പകൽ AC ഉണ്ടാവില്ല, അത് റണ്ണിങ്ങിൽ AC വർക്കാവില്ല. അപ്പോൾ 2 ബെഡ്റൂം വരുന്നുണ്ട്. താഴത്തെ ഡെക്കിൽ 2 ബെഡ്റൂമും അവരുടെ കിച്ചണും, അതായത് അവിടെ വെച്ചിട്ടാണ് നമുക്ക് ഫുഡൊക്കെ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. കിച്ചൺ. ഇനി ഇവിടുന്ന് ഈ സ്റ്റെയർ കയറി മുകളിൽ കയറി പോകുമ്പം ലെഫ്റ്റിൽ ഒരു ചെറിയ റൂമുണ്ട്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു അതിലുള്ള ജീവനക്കാർക്ക് താമസിക്കാനാണ്, നമ്മളവിടെ നിൽക്കില്ല. പിന്നെ വരുന്നത് ഒരു ഡൈനിങ് ഏരിയ പോലെയാണ്. അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ കുറേ നേരം വർത്തമാനം പറഞ്ഞതും. ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാട്ടോ, ഭയങ്കരമായിട്ട് കായൽക്കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്ക് കുറേ നേരം അവിടെ ഇരിക്കാം. ഭയങ്കര അടിപൊളിയാട്ടോ. എങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അത്രയ്ക്കുള്ളൂ, ഒരു ചെറിയ ഹൗസ് ബോട്ടാണ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ബൈ, ലവ് യു.